സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ സ്വർഗീയനാദം. ദൈവത്തിന്റെ വിലയേറിയ നാമത്തിൽ എല്ലാ സ്നേഹിതർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്കായി സദൃശ്യവാക്യങ്ങൾ 29 അധ്യായം 8 വാക്യത്തിൽ നിന്ന് വായിക്കുന്നു. ജ്ഞാനികളോ ക്രോധത്തെ ശമിപ്പിക്കുന്നു. ദൈവത്തിന്റെ നിർദ്ദേശമനുസരിച്ച് മോശ സീനായി പർവ്വതത്തിൽ നിന്ന് കൽപ്പന വാങ്ങി വരുവാൻ താമസിച്ചപ്പോൾ ഇസ്രായേൽ ജനം അഹരോന്റെ സഹായത്താൽ ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതിനെ ആരാധിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ ദൈവം മോശയോട് ഇപ്രകാരം പറഞ്ഞു: ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു. അവർ ഞാൻ കൽപ്പിച്ച വഴിയിൽ നിന്നും വേഗത്തിൽ വിട്ടുമാറി കാളക്കുട്ടിയെ നമസ്കരിക്കുന്നു. ഇത് ദുശാഠ്യമുള്ള ജനമാകുന്നു. അതുകൊണ്ട് എന്റെ കോപം അവരുടെ മീതെ ജ്വലിച്ച് അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക. എന്നാൽ നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും എന്നരുളി ചെയ്തു. എന്നാൽ മോശയാകട്ടെ, ദൈവകോപം ശമിപ്പിക്കേണ്ടതിന് യഹോവേ, നീ മഹാബലം കൊണ്ടും ഭുജവീര്യം കൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തിന് വിരോധമായി നിന്റെ കോപം ജ്വലിക്കുന്നതെന്ത് എന്ന് പറഞ്ഞ് ജനത്തിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ച് ദൈവകോപത്തെ ശമിപ്പിക്കുന്നതാണ് നാം കാണുന്നത്. അങ്ങനെ മോശ ഇടിവിൽ നിന്നതുകൊണ്ട് ദൈവം തന്റെ ഉഗ്രകോപത്തെ വിട്ടുതിരിഞ്ഞതായി നാം വായിക്കുന്നു. അതെ പ്രിയപ്പെട്ടവരെ, അല്പജ്ഞാനികൾ ക്രോധത്തെ ജ്വലിപ്പിക്കുമ്പോൾ ജ്ഞാനികൾ ക്രോധത്തെ ശമിപ്പിക്കുന്നു. സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സമാധാനമുണ്ടാക്കുന്ന ദൈവത്തിന്റെ പുത്രന്മാരായി ജ്ഞാനികളായി ജീവിപ്പാൻ ഞങ്ങൾ എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളെ കേട്ടതിനാൽ നന്ദി. ആമേൻ. പുത്തൻ പുലരിയിലെ ദൈവിക ശബ്ദം കേൾക്കൂ. സ്വർഗീയ നാദം, ദ ഹെവൻലി വോയിസ്. നിന്നാമമെന്നിൽ മഹിമപ്പെടേണം, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞു വരേണം. നിന്നാമമെന്നിൽ മഹിമപ്പെടേണം, നിൻ സ്നേഹമെന്നിൽ നിറഞ്ഞു വരേണം. നീ എന്നിൽ വളർന്നും ഞാൻ എന്നിൽ കുറഞ്ഞും നീ എന്നിൽ വളർന്നും ഞാൻ എന്നിൽ കുറഞ്ഞു, നിന്നിൽ ഞാൻ മറഞ്ഞു മായണം നാഥ. നിന്നിൽ ഞാൻ മറഞ്ഞു മായണം നാഥ. തിരുകൃപ തന്നു നടത്തണമെന്നെ തിരുഹിതം പോലെ നാഥ. തിരുഹിതം പോലെ നാഥ. തിരുകൃപ തന്നു നടത്തണമെന്നെ തിരുഹിതം പോലെ നാഥ. തിരുഹിതം പോലെ നാഥ.